റെസിപ്പി മാൽപ്പൊടി റെസിപ്പി നോക്കാം. അതിന് വേണ്ടിയിട്ട് അരക്കപ്പ് മൈദ എടുത്തിട്ടുണ്ട്, 60 ഗ്രാം മൈദ. അതിനനുസരിച്ചിട്ട് പാൽപ്പൊടി ഇട്ട് കൊടുക്കാം, 60 ഗ്രാം പാൽപ്പൊടി. അരക്കപ്പ് മൈദ അരക്കപ്പ് പാൽപ്പൊടി നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത് വെച്ചിട്ട് നമുക്കൊരു ബാറ്റർ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് 1 കപ്പ് പാൽ എടുത്തിട്ടുണ്ട്. 1 കപ്പ് പാൽ കുറേശ്ശായിട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒട്ടും കട്ടയില്ലാതെ ഈ ഒരു പരുവത്തിലാണ് ഞാൻ കലക്കിയെടുത്തിരിക്കുന്നത്. ഈ ഒരു പരുവത്തിൽ വേണം നമുക്ക് ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി മാൽപ്പുവയ്ക്ക് വേണ്ടിയുള്ള ഷുഗർ സിറപ്പ് തയ്യാറാക്കാം. അതിന് വേണ്ടി 1 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. എത്രയാണോ പഞ്ചസാര എടുക്കുന്നത് അത്രയും വെള്ളം ചേർത്ത് കൊടുക്കുക. നമുക്ക് നന്നായിട്ടൊന്ന് ലയിപ്പിച്ചെടുക്കണം. ഷുഗർ സിറപ്പിന് 3 മിനിറ്റ് നന്നായിട്ട് കുറുക്കി എടുത്തിട്ടുണ്ട്. ഒരു ഹണി നമ്മൾ തേനിൻ്റെ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്കിത് സ്റ്റവ് ഓഫ് ചെയ്യാം. അതിന് മുമ്പായിട്ട് കുറച്ച് ഇലയിച്ച് ചേർത്ത് കൊടുക്കാം, ഏലക്കപ്പൊടി. ഞാൻ സ്റ്റവ് ഓഫ് ചെയ്യാണ്. ബാറ്റർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അരമണിക്കൂർ ആയിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് ചൂടാക്കി എണ്ണ ഒഴിച്ച് ഇതൊന്ന് ചുട്ടെടുക്കാം. പാൻ വെച്ച് എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് ഓരോ തവി ബാറ്ററായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഡീപ് ഫ്രൈ വേണം ചെയ്തെടുക്കാൻ വേണ്ടി. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഗോൾഡൻ കളർ ആകുന്നവരെ ഇത് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഇതിൻ്റെ എണ്ണയിലേക്ക് കോരി മാറ്റാം. റെഡി ആയിട്ടുള്ള മാൽപ്പുവയെ നേരത്തെ റെഡിയാക്കി വെച്ച ഷുഗർ സിറപ്പിലേക്ക് ഇട്ടിട്ട് 1-2 മിനിറ്റ് ഡിപ്പ് ചെയ്ത് വയ്ക്കാം. അതിനുശേഷം എടുത്ത് മാറ്റാം. ടേസ്റ്റി മാൽപ്പുവ റെഡി ആയിട്ടുണ്ട്. ബദാം കാഷ്യൂസ് വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം.